ഒന്നുകൂടെ ഓഫ് ചെയ്തേ. ഒന്ന് സ്റ്റാർട്ട് ചെയ്തേ. ആ സൗണ്ട് കിട്ടും. സൈലൻസറിൻ്റെ ബുഷേ ഇതുണ്ട്. ഈ ഒരു സംഭവം മാത്രം നോക്കി, ഒത്തിരി വലിഞ്ഞിട്ടില്ല. ഇവിടെ സീറ്റിങ് ഇവിടെ നോക്കി, ഇതുണ്ട്. ഇവിടെ ഗ്യാപ്പ് വരുന്നുണ്ടോ? ഇവിടെ കറക്റ്റ് സീറ്റിംഗ് ആണോ? ഇതാകുമ്പോൾ അടിവെല്ലാം തട്ടിയിട്ടുണ്ടോ? തട്ടിയിട്ടില്ലല്ലേ? വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഓഫ് ചെയ്യുമ്പോഴും ഈ സൗണ്ട് കിട്ടുന്നുണ്ട്, കിളിക്കുഞ്ഞ് കരയുന്ന പോലെയുള്ളത്. അപ്പോൾ ഈ ബുഷേ വരുന്ന ക്ലാമ്പ് നമ്മൾ കറക്റ്റ് ലെവൽ ചെയ്ത് ഒരുപോലെ ആക്കി കഴിഞ്ഞപ്പോൾ ആ സൗണ്ട് മാറ്റം വന്നിട്ടുണ്ട്. ഒന്ന് ജസ്റ്റ് നോട്ട് ചെയ്ത് നോക്കുക. മാരുതിയുടെ ഡീസൽ വണ്ടിക്കാണ് ഈ കംപ്ലയിൻറ്റ് വരുന്നത്.